നരവർഗത്തിന്റെ മൗലിക ഭാവങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഭൂതപ്പാട്ട് എന്ന കവിത. ജനിച്ചു വീഴുന്ന പിഞ്ചോമനയുടെ ഇളം കരച്ചിൽ കേൾക്കാൻ കാതോർത്ത് കിടക്കുന്ന തെറ്റമ്മ തന്റെ കുഞ്ഞ് ഇനി ഒരിക്കലും കരയാതിരിക്കാൻ സ്വന്തം ചെറുകൾക്കുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് താലോലിക്കാൻ ഒരു വിത്തായി അത് ഇന്നും നിലകൊള്ളുന്നു. ഭൂതപ്പാട്ട്. ഉണ്ണി, ദേ ഭൂതം വരും. ഉണ്ട കണ്ണും കൂർച്ച നഖങ്ങളും ചോര പൊടിക്കുന്ന ചുണ്ടുകളുമായി ഭൂതം വരും. അതോ അതൊരു കഥയാണ്. എന്റെ ഉണ്ണിക്ക് അമ്മ അത് പറഞ്ഞു തരാട്ടോ. മാളിക വീട്ടിലെ ിൽ കൊടുക്കടൂക്കിൽ പാപ്പ കൊടുക്കുന്നു, പാല് കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു അങ്ങേ, പാവ കൊടുക്കുന്നു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ എടുത്താണി മോളെ സൂക്ഷിക്കണേ. എന്റെ കുട്ടി തിരിച്ചു വരണവരെ ഈ അമ്മ ഇവിടെ തന്നെ കാത്തിരിക്കും. ത്തിന്റെ കൊച്ചു തിളപ്പിലെ കിളിവാരിയിലപ്പോൾ തുറന്നു ഭൂതം. ഭൂതത്തിനുള്ളിലൊരുക്കി തോന്നി ഭൂതത്തിൻ ഭാരത്തു കോരിത്തരിച്ചു ഭൂതമോരോ മനപ്പെൺകിടവായി ഭൂതമരത്തിന്റെ ചൊട്ടിലും. നമുക്ക് കളിക്കാം ഉണ്ണി. ആ എഴുത്താണ്ടി എന്ന് കളഞ്ഞേക്കോ. അതിനു മുൻപ് ഒരു ഇത്തിരി നേരം നമുക്ക് പൂമാല കെട്ടി കളിക്കാം. അതങ്ങ് കളഞ്ഞേക്കേ. ശ്രീമങ്ങി മഞ്ഞക്കരിരു പൊങ്ങേ ശ്രീരംഗണത്തിലെ ചെങ്ങേ എഴുതുവാൻ പോയ ഇടാവ് വന്നേ പൊലങ്ങേ
ോളം അവരെ പേടിപ്പിച്ചോടിച്ച നോക്കി ഭൂതം പേടിക്കതങ്ങനെ കാട്ടുചൂടലിയ ഗണത്തുന്നതെന്നാ